അതല്ലേ ഗീത്ത്. പെണ്ണുങ്ങളാരും വരണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് പിന്നെ എനിക്ക് വന്നല്ലേ പറ്റൂ. അതാണ് ഞാൻ പൈസ ചോദിക്കുന്നത് വാങ്ങുന്നതിന് ഒരു കുറവുമില്ല, പൈസ ഒക്കെ വാങ്ങിച്ചു വെക്കുന്നുണ്ട്. ഇനി മക്കള് പഠിക്കുന്നില്ല പഠിക്കില്ലെന്നല്ല, അവന് ഇവിടെ എന്തോ പറയാനായിരിക്കും എന്നെ വിളിച്ചത്. ഇത് മണി നൂറൂട്ടം കാര്യങ്ങൾ മുടക്കിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. തന്ത്രമായ ഒന്നാം മറികളാണ് പറഞ്ഞിരിക്കുന്നത്. തന്ത്രമാരല്ല നല്ലവരാരും പറ്റും. എല്ലാരും ഇരിക്കും. നിങ്ങളെയൊക്കെ എന്തിനാണ് ഇവിടെ വിളിപ്പിച്ചതെന്ന് അറിയില്ല. നിങ്ങളുടെ കുട്ടികളാണ് ഈ ബാച്ചിൽ വെച്ച് ഒട്ടും പഠിക്കാത്ത കുട്ടികൾ. ആരാണ് മനസ്സിലായത്? ഏത് കുട്ടിയുടെ പേരാണ്? രശ്മി മോള അപ്പൂപ്പനാണ്. മോങ്ങ് ഗൾഫിലാണ്. ആണുങ്ങളായിട്ട് ആരും വരാറില്ല. അങ്ങനെ ഞാൻ വന്നത്. ഇത് സൂരജിന്റെ ഫാദർ അല്ലേ? സൂരജിന്റെ കാര്യം ഒന്നും പറയാതിരിക്കുന്നതാണ് ഭേദം. കുട്ടിയുടെ പഠിത്തത്തിനെ കുറിച്ച് എന്താണ് അച്ഛന്റെ അഭിപ്രായം? നല്ല അഭിപ്രായമാണോ? കഴിഞ്ഞ തവണ മാത്സിന് കിട്ടിയ മാർക്ക് എത്രയെന്ന് അറിയോ സൂരജിന്? 50 ഒരു മാർക്ക്. എല്ലാ ദിവസവും ഓൺലൈൻ ക്ലാസ്സിൽ ഇരിക്കാറുണ്ടല്ലോ. പിന്നെ രാവിലെ 9 തൊട്ട് വൈകുന്നേരം 5. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ച സമയത്ത് നിങ്ങളുടെ മോൻ എന്താണ് ചെയ്തതെന്ന് അറിയാവോ? റേഞ്ച് കട്ടായെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചിലപ്പോ നെറ്റ് പോയതായിരിക്കും. നിങ്ങൾ അവിടെ ഷർട്ട് ഇടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ടായിരുന്നു അതിന്റെ ഇടയ്ക്ക്. അത് ഏത് കുട്ടിയുടെ പേരന്റാണ്? അതെ, ഇങ്ങനെയാണോ കുട്ടികൾക്ക് ഹെയർ സ്റ്റൈൽ ഒക്കെ വെട്ടി വിട്ടു കൊടുക്കുന്നത്? കഴിഞ്ഞ ദിവസം ഓൺലൈൻ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത സമയത്ത് അവന്റെ മുടി ഫുള്ള് ദേ ഇങ്ങ് വന്ന് കിടക്കുവായിരുന്നു ഇവിടം വരെ. ക്ലാസ്സിൽ അവൻ എവിടെയാണ് നോക്കുന്നത്? ടെക്സ്റ്റിലാണോ നോക്കുന്നത്? എന്നെയാണോ നോക്കുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. അങ്ങനെ ഹെയർ കട്ട് ചെയ്തിട്ട് വരാൻ പറഞ്ഞതിന്റെ അന്ന് അവൻ ചെയ്ത വേല എന്തുവാണ്? റോഡ് വെട്ടി വിട്ടേക്കുവാണ്, മറ്റേ NH ബൈപ്പാസ് പോയതുപോലെ. അല്ല, ചിരിക്കുന്ന എന്തിനാ? ഒന്നുമില്ല. ഒരു കാര്യം പറയാലോ, നമ്മുടെ സ്കൂള് മാനേഴ്സിനും ഡിസിപ്ലിന്റെ കാര്യത്തിലൊക്കെ നമ്പർ 1 ആണ്. അതറിയാലോ, അതുകൊണ്ടാണല്ലോ കുട്ടികളെ ഇവിടെ ചേർക്കുന്നത്. ആണല്ലോ. അപ്പൊ ഒരു കുട്ടിയുടെ പാരന്റ് ഇങ്ങനെയാണോ വരേണ്ടത് PTA മീറ്റിംഗിന്? ഡിസിപ്ലിൻ നിങ്ങളിലൂടെയാണ് കുട്ടികൾക്ക് കിട്ടേണ്ടത്. ആ തലയിലിരിക്കുന്ന എന്തുവാ? ഇത് ഡിസിപ്ലിന്റെ ഭാഗമാണോ? ചുരുക്കി പറഞ്ഞ ഒരൊറ്റ കുട്ടികള് ഒരൊറ്റ അക്ഷരം പഠിക്കുന്നില്ല. നിങ്ങൾ അതറിയണം. അതിന് വേണ്ടിട്ടാണ് ഇപ്പൊ ഇവിടെ മീറ്റിംഗ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. സാറിന്റെ മോളുടെ മോളാണോ അതോ മോന്റെ മോളാണോ ലക്ഷ്മി? എന്റെ മകളാണ് ലക്ഷ്മി. എന്റെ അടുത്ത കാലത്ത് എനിക്ക് കിട്ടിയ അതുകൊണ്ടാണ് കുട്ടി ഒരൊറ്റ അക്ഷരം പഠിക്കത്തില്ല. വാ തുറന്ന് ഒരൊറ്റ അക്ഷരം പറയത്തുമില്ല. വാ കൊടുത്തിരിക്കുന്നത് എന്തിനാണ്? ഞാൻ എപ്പോഴും ലക്ഷ്മിയായിട്ട് വഴക്കുണ്ടാക്കുന്ന മെയിൻ കാരണം അതാണ്. ഒരൊറ്റ അക്ഷരം പഠിക്കത്തില്ല, വായും തുറക്കത്തില്ല. കഴിഞ്ഞ ദിവസം ഓൺലൈൻ ക്ലാസ്സിന് ഒരു പോയം പറഞ്ഞു കൊടുക്കാൻ നേരത്ത് ഒരൊറ്റ അക്ഷരം മിണ്ടുന്നില്ല കുട്ടി. ശരിക്കും പറഞ്ഞാൽ ലക്ഷ്മി വെറും വേസ്റ്റ് ആണ്. സത്യം പറയാലോ, ഇതിനെയൊക്കെ മേച്ച് മേച്ച് എനിക്ക് വയ്യ. നിങ്ങളൊന്ന് വായിച്ച് എഴുതാ. ഇത് ഇതോ ഈ ഇത് ഈ ആണല്ലോ. ഇത് ഏതക്ഷരാ ഞാൻ ഇപ്പൊ മായ്ച്ചത്? ഈ
അതെ ഈ നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതൊന്നും അറിയത്തില്ല. എല്ലാം വെറും വേസ്റ്റ് ആണ്. ഒരു കാര്യം ബോർഡിൽ എഴുതി വെച്ചിട്ട് അത് മാച്ചിട്ട് ഏതാ എഴുതിയെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. കാർത്തിന്റെ ഫാദർ പോയിരിക്കൂ പ്ലീസ്. ഇതൊരൊറ്റടിക്കുന്ന ഒരു ഭാഷയാണ്. പുതിയ ഭാഷയല്ലേ അത്? പിന്നെ ഇങ്ങനെ പെട്ടെന്ന് എഴുതിയിട്ട് മാച്ചിട്ട് പറയാൻ പറഞ്ഞ ഞാൻ ഇങ്ങനെയാ പറയുന്നേ? ശരിയാണ്. അല്ല മാഡം, ഞാൻ ചോദിക്കുന്നത് ഇത് അട്ടടിക്കുന്ന ഒരു ഭാഷയാണ്, ഇതൊരു പുതിയ ഭാഷയാണ്, സൗത്ത് ആഫ്രിക്കയിൽ മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയാണ്. ഓക്കെ, മനസ്സിലായ ടീച്ചർക്ക് മനസ്സിലായല്ലോ. ഭാഷയിൽ അവർ ഈ അക്ഷരങ്ങൾ പഠിക്കുന്നതിന് മുമ്പായിട്ട് കുട്ടികൾക്ക് വരച്ചു കൊടുക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ഞാൻ വരയ്ക്കാം, എല്ലാവർക്കും ഒന്ന് കാണാം, ചിത്രം ഒന്ന് കാണാം. ഇതുപോലെ ചിത്രം സിമ്പിളാണ്. എടാ അങ്ങനെയല്ല, ഇവിടെ ഒരു ചരിവൊക്കെ ഉണ്ട്. അല്ല ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെ ഉണ്ട്. എന്തൊക്കെ നോക്കി പറയും? പക്ഷെ അങ്ങനെ മാഡം, ഇത് എവിടെ തുടങ്ങണം പോലും മാഡത്തിന് അറിയില്ല. ഞാനിങ്ങനെ തുടങ്ങിയത് മാഡം കണ്ടില്ലായിരുന്നു. അതുപോലെ മാഡത്തിന് അറിയില്ല, പിന്നെ എങ്ങനെ കണ്ടത്? മാഡം അതിനകത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറയുന്നത് ആർക്കായാലും അങ്ങനെ തന്നെയാണ്. ഒരു പുതിയ ഭാഷ പഠിക്കാൻ സമയത്ത്, പുതിയ കാര്യം കാണുന്ന സമയത്ത് നമ്മളത് ഉൾക്കൊണ്ട് വരാൻ ഒരു സമയമെടുക്കും അല്ലേ? അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷെ മാഡം മനസ്സിലാക്കേണ്ടത്, മാഡത്തിന് 2 ഡിഗ്രിയുണ്ട്, 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിട്ട് പോലും ഒരു പുതിയ ഭാഷ പഠിക്കാനായിട്ട് മാഡം ഇത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 4-5 വയസ്സുള്ള കുട്ടികൾക്ക് ഒരു കാര്യം മനസ്സിലാക്കിയെടുക്കാൻ എന്തുമാത്രം സമയമെടുക്കും ഇല്ലേ? അവർക്ക് നമ്മൾ കഥകളായിട്ട്, കവിതകളായിട്ട്, വാക്കുകളായിട്ട്, വാക്യങ്ങളായിട്ട് ഒക്കെ അല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്? അവരുടെ മനസ്സ് ബ്ലാങ്ക് അല്ലേ? അവർക്ക് ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കുന്നത് നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് അവരിലൊരാളായി നിൽക്കണം. അതെല്ലാം നമുക്കറിയാവുന്ന അറിവുകളെല്ലാം വെച്ചിട്ട് നമ്മളിങ്ങനെ പടാ പടാ എന്നൊക്കെ എഴുതി വെച്ചിട്ട് പെട്ടെന്ന് മായ്ച്ചു കളഞ്ഞ് അതെന്താണ് ഇതെന്താണ് ആ മായ്ച്ചു കളഞ്ഞാൽ പിന്നെ ഈ കിട്ടുന്നില്ലല്ലോ ഈ മായ്ച്ച പിന്നെ ഊയില്ലെന്നൊക്കെ പറഞ്ഞാല് കുട്ടികൾ വെള്ളം കുടിച്ചു ഇല്ലേ? മാഡം സോറി, ഞാൻ ഒരു പൊതു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിക്കണം, കുട്ടികളാണ്, അവരാണ് നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ടത്. അവരിലാണ് നമ്മുടെ സ്വപ്നം. അപ്പൊ അവർക്ക് അറിവ് പകരുമ്പോൾ അതിൻ്റെതായ രീതിയിൽ പകർന്നു കൊടുക്കണം പ്ലീസ്.
ഗിത്ത്.